ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ നമ്മളെ വീഡിയോ വീണ്ടും ഒരു ഡേ മൈ ലൈഫ് എന്നാണ് കേട്ടോ. ഞാൻ മുന്നൊരു ഡേ മൈ ലൈഫ് ഇട്ടപ്പം അതിൽ മൂന്നാല് പേരൊക്കെ കമൻറ്റാക്കി പറയുന്നുണ്ട് വീണ്ടും നിങ്ങളെ ഡേ മൈ ലൈഫ് ആക്കണം എന്നുള്ളത്. അപ്പോൾ നിങ്ങളെ കമൻസിൻ്റെ പ്രകാരമാണ് ഇന്ന് ഞാൻ ഒരു ഡേ മൈ ലൈഫ് ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഈ നിൽക്കാൻ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു, അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ദിവസം എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്കാക്കുക. എന്നാലേ ഉള്ളൂ ഞാൻ നെക്സ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ നീറ്റ് ഫ്രഷായി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞാൻ റൂമൊന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ കട്ടനൊക്കെ ഒന്ന് നീക്കി അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കിടന്ന് നീറ്റ് ബെഡ് നന്നാക്കലാണ്. ഇതൊരു ഭയങ്കര ചൊറിഞ്ഞ പരിപാടിയാണ് കേട്ടോ. ഇതിനെനിക്ക് ഒരുപാട് ടൈം കൊടുക്കും. കാരണം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നന്നാക്കിയിട്ട് പിന്നെ അപ്പം തന്നെ പോയി ഒന്ന് ഇരുന്നാൽ ഒക്കെ ചുളിഞ്ഞു പോവും. എന്നാലും നന്നാക്കിയിടുന്ന ടൈമിൽ അത് അതിൻ്റെ ഫിനിഷിങ്ങിൽ തന്നെ നന്നാക്കിയില്ലെങ്കിൽ ഭയങ്കര ഒരു ഇടങ്ങേറാണ്. അപ്പം നന്നാക്കുമ്പോൾ ഞാൻ അത് ഭയങ്കര സെറ്റപ്പിൽ തന്നെ കേട്ടോ നന്നാക്കിയിടലേ. അപ്പം ഞാനിപ്പം റൂമൊക്കെ ഒന്ന് തട്ടി വിരിച്ച് ഒക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ലാപ്ടോപ്പ് നമ്മൾ രാത്രി ഇക്കൻ്റെ കമ്പനിയിലത്തെ പണികളൊക്കെ രാത്രി ഇങ്ങനെ റൂമിലിരുന്ന് ചെയ്യലുണ്ട് കേട്ടോ. അപ്പം അതും പിന്നെ എൻ്റെ ലാപ്ടോപ്പ് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ നോക്കിയിട്ട് അത് രണ്ട് റൂമിൽ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് രാവിലെ തന്നെ ഞാൻ കമ്പ്യൂട്ടർ ടേബിളിൻ്റെ മുകളിലേക്ക് തന്നെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ നേരെ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കിച്ചണിലിപ്പോൾ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ ഏലക്കായൊക്കെ ഇട്ടിട്ട് ഒരു ബ്ലാക്ക് ടീ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതാക്കലാണ്. പിന്നെ സയാനെ സ്കൂളിൽ ചേർത്തിയിട്ടുണ്ട്. അപ്പം രാവിലെ ഭയങ്കര തിരക്കാണ്ടാവില്ല, ഇന്നവന് പനി ആയതുകൊണ്ട് തന്നെ അവന് സ്കൂളിലേക്ക് വിടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലെ കുറച്ച് ഫ്രീ ടൈമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ചധികം ക്ലീനിങ്ങൊക്കെ ഉണ്ടെന്ന്, അപ്പം അതൊക്കെ അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ വേഗം തന്നെ ബ്ലാക്ക് ടീ ഒക്കെ കുടിച്ച് ഇപ്പം ഞാനിവിടെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ബേബിക്ക് ബിസ്ക്കറ്റും ചായയും കൊടുക്കലാണ്. അവൾക്ക് ഭയങ്കര മടിയാണ് എന്തെങ്കിലും കഴിക്കാൻ കേട്ടോ. ഒന്ന് ആദ്യമൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിരുന്നു, ഇപ്പോൾ ഭയങ്കര മടിയായിട്ടുണ്ട്. വെറും കളി എന്നുള്ള ഒരു ചിന്ത ആയിട്ടുണ്ട്. കുറേ കൊണ്ടുനടന്നിട്ട് ഒരു രണ്ട് ബിസ്ക്കറ്റൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഓൻക്ക് ബിസ്ക്കറ്റ് കൊടുത്തതിന് ശേഷം ഞാനിവിടെ മിറ്റൊന്ന് അടിച്ച് വരാച്ചിട്ട് അതിൻ്റെ പണിയിലാണ്. ഞാനിങ്ങനെ മിറ്റടിച്ച് വരാൻ സ്വതവേ അങ്ങനെ എന്നും ഇറങ്ങലൊന്നും ഇല്ല കേട്ടോ. ഒന്നാമത് ഇവിടെ അങ്ങനെ ഒരുപാട് ഇലകളൊന്നും വീഴാനില്ല. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ മെയിനായിട്ട് ഇവിടെ മിറ്റടിച്ച് വരാണ്ടാവില് തെങ്ങിൻ്റെ പൂവ് ഇങ്ങനെ വീഴാറുണ്ട്. അപ്പം അത് ഇങ്ങനെ മിറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടപ്പം അതൊന്ന് ക്ലീനാക്കി ഇടാച്ചിട്ടാണ് പഠിച്ചുതരാൻ വേണ്ടി നിന്നിട്ടുള്ളത്. അപ്പം ഞാനിങ്ങനെ തെങ്ങിൻ്റെ ചുറ്റും കുറച്ച് പുല്ലൊക്കെ കണ്ടപ്പം അതൊക്കെ ഒന്ന് പറിച്ചിടലാണ്. എനിക്കിവിടെ മിറ്റടിച്ചു തരാനും അതുപോലെ തന്നെ തുടയ്ക്കാനുമായിട്ട് ഒരു താത്ത വരലുണ്ട് കേട്ടോ. അപ്പം അത് എന്നൊന്നും വരില്ല, നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസമോ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴാണോ ആവശ്യം അങ്ങനെ വിളിക്കുന്ന ടൈമിലൊക്കെയാണ് വരൽ. അങ്ങനെ ഒക്കെ വരുന്നതുകൊണ്ട് ഞാൻ വല്ലാണ്ട് മിറ്റടിച്ചു തരാൻ ഇറങ്ങലില്ല. അങ്ങനെ ഞാൻ മുറ്റത്തുള്ള ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറിയപ്പം ഇവിടെ സൺ ബേബി നല്ല കുട്ടിയായിട്ട് ഇവിടെ സോഫയിൽ ഇരുന്ന് ടി വി കാണുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ അടങ്ങിയിരുന്നിട്ടുള്ള ടൈമിൽ കാണൽ വളരെ ചുരുക്കമാണ്. ഇപ്പോൾ ഇങ്ങനെ ഭയങ്കര കുറുമ്പനാണ് കേട്ടോ. ഫുൾ ടൈം ഓരോന്ന് വലിച്ചിട്ടിട്ടും എന്തെങ്കിലും ഒരു സാധനം കണ്ടാൽ അതിൻ്റെ മുകളിൽ കയറി നിൽക്കുക, പിന്നെ ഒരു ശ്രദ്ധയില്ലാതെ സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ഇറങ്ങാൻ നോക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് വെറും കുറുമ്പാണ് ഇപ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൻ്റെ പുറകെ ഇങ്ങനെ നടക്കണം. അപ്പം ഇപ്പോൾ പണികളൊക്കെ ലേറ്റ് ആവും, കാരണം എല്ലാ ടൈമിൽ മുഴുവൻ ഓൻ്റെ പിറകെ നടക്കലാണ് ഇപ്പോൾ എൻ്റെ മെയിൻ പരിപാടി. അതുകൊണ്ട് തന്നെ ഫുള്ള് പണികളും ലേറ്റ് ആയിട്ടാണ് കയ്യിൽ. അപ്പം അങ്ങനെ ഇങ്ങനെ അടങ്ങിയിരിക്കുന്ന കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞാനിപ്പം ലിവിങ് ഒന്ന് ക്ലീൻ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കർട്ടൻസൊക്കെ ഒന്ന് പൊന്തിച്ചിട്ട് പിന്നെ ടീ പോയും അതുപോലെ തന്നെ ടി വിൻ്റെ അടിയിലുള്ള സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കലാണ്. ഇത് എന്നൊന്നും ചെയ്യലില്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ടൈം കിട്ടുന്ന ടൈമിൽ ഒന്ന് ചെയ്തെടുക്കുന്നതാണ്. ഇന്ന് പിന്നെ സയാനെ സ്കൂളിലേക്ക് വിടാത്തതുകൊണ്ട് തന്നെ രാവിലത്തെ തിരക്കൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ക്ലീനിങ് ആക്കാൻ വെച്ചിട്ട് അങ്ങനെ നിന്നിട്ടുള്ളതാണ്. അങ്ങനെ ഞാൻ ലിവിങ്ങിൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് വന്നപ്പം അവിടുന്ന് സോഫ വന്ന് ഇറങ്ങി ഇവിടെ റൂമിൽ ടോയ്സൊക്കെ വലിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഞാനിനി ഈ റൂമൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. അപ്പം ഞാൻ ആദ്യം തന്നെ ബെഡൊക്കെ ഒന്ന് മാറ്റി വിരിക്കലാണ് കേട്ടോ. ഇനി
ഞാനിവിടെ ബെഡ് വൃത്തിയാക്കുന്നതിൻ്റെ ഇടയിൽ സനി ബേബി ഇവിടെ ചൂലിൻ്റെ ഈർക്കിലൊക്കെ ഫുള്ള് വലിച്ചൂരിയിട്ട് ഫുള്ള് നിരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ അടിച്ചു തരാൻ വേണ്ടിയിട്ട് കൊണ്ടിട്ടതീന്ന് ചൂല് അതൊക്കെ ഒന്ന് സൈസാക്കി തന്നിട്ടുണ്ട്. ഫുള്ള് ഈർക്കിലും വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. ഇപ്പം ഭയങ്കര വെള്ളം, ഞാൻ പറഞ്ഞില്ലേ, ആളെ കണ്ണ് ആളെ മീത്ത് എപ്പോഴും ഒരു കണ്ണ് വേണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാട്ടി വെക്കും. അങ്ങനെ ഞാൻ ബാക്കിയുള്ള ക്ലീനിങ്ങും ചെയ്തെടുക്കലാണ്. കബോർഡിൻ്റെ മുകളിലുള്ള കാര്യങ്ങളൊക്കെ അത് കബോർഡിലേക്ക് തന്നെ മാറ്റി അതാത് സ്ഥാനത്തൊക്കെ വെക്കലാണ്. പിന്നെ ഇപ്പം സാൻ സ്കൂളിൽ വിട്ട് തുടങ്ങിയതുകൊണ്ട് തന്നെ ഓൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ അവിടെയും ഇവിടെയും വാരി വലിച്ചിട്ടലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് കബോർഡിൻ്റെ ഉള്ളിലേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് നമുക്ക് മെയിൻ്റനൻസ് അങ്ങനെയൊന്നും ഉണ്ടാവില്ലെങ്കിലും പെട്ടെന്ന് പൊടി പിടിക്കും. ആ പൊടി അങ്ങോട്ട് തുടച്ച് കളഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫിനിഷിങ്ങോ അത്ര ഭംഗി ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊന്ന് ഞാൻ ഇതൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് തുടച്ച് കൊടുത്തിട്ട് ഇപ്പോൾ ഈ റൂമിൻ്റെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ബെഡ്മേലെ പില്ലോസ് ഞാൻ അലക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിലിപ്പം പില്ലോസ് കാണാത്തത്. ഞാൻ രാവിലെ തന്നെ ക്ലീനിങ്ങിൻ്റെ പരിപാടി തുടങ്ങിയപ്പം ഇക്ക പറഞ്ഞ് ഇനി ഫുഡാക്കാനൊന്നും നിൽക്കണ്ട, നമുക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞിട്ട് രാവിലത്തേക്ക് പൊറോട്ട പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ തലേന്നത്തെ മീൻ കറി ഉണ്ടായിരുന്നു. പൊറോട്ടയും മീൻ കറിയും നല്ല ടേസ്റ്റാണല്ലോ. അപ്പം ഇന്ന് രാവിലെ പൊറോട്ടയും മീൻ കറിയാണ് കേട്ടോ. ഞാൻ ആക്കാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഒക്കെ പറഞ്ഞ് ഇനി വെറുതെ ആ പണിയും കൂടെ ഉണ്ടാക്കണ്ട, അപ്പം ഈ ചെയ്യുന്ന പണി വേടത്തോ, ഇത് പിന്നെ നമുക്കിങ്ങനെ ആക്കാമെന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ പൊറോട്ട വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ചായ കുടിക്കലാണ്. ഇവിടെ ഇക്കാൻ്റെ ഉമ്മയും ഇപ്പയൊക്കെ ഉണ്ടിട്ടപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ട് ഇപ്പോൾ ചായ കുടിക്കലാണ്. അങ്ങനെ ചായയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ക്ലീനിങ്ങിൻ്റെ പരിപാടി വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ചായ കുടിച്ച് പാത്രമൊക്കെ അകത്ത് കൊണ്ടുവച്ചിട്ട് ടേബിളൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ തുടച്ചെടുക്കലാണ്. ഞാൻ ടേബിൾ തുടയ്ക്കുന്നതിൻ്റെ ഇടയിൽ ലിവിങ്ങിൽ നിന്ന് ഇങ്ങനെ ശബ്ദം കേട്ടപ്പോൾ ഒന്ന് പോയി നോക്കിയതാ കേട്ടോ. അപ്പം സനി ബേബി ഇവിടെ ഭയങ്കര പണിയിലാണ്. ടി വിൻ്റെ അടിയിലുള്ള കബോർഡിൽ നിന്ന് മുഴുവൻ സാധനം വലിച്ചിട്ടിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് തന്നെ ലിവിങ്ങൊക്കെ ഫുൾ ക്ലീൻ ആക്കിയിട്ടിട്ടാ കേട്ടോ വേറെയുള്ള പണിക്ക് നിന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പം വീണ്ടും എനിക്ക് ഒരുപാട് പണിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ രണ്ടാമത് വീണ്ടും ഒന്ന് ക്ലീൻ ആക്കിയെടുക്കണം. ഇതിപ്പോൾ ഇവിടുത്തെ സ്ഥിര ഒരു പരിപാടിയാണ്. ഞാൻ ഏതെങ്കിലും ഒരു ഭാഗം നന്നാക്കിയിട്ടാൽ ഓനത് ഫുള്ള് പോയിട്ട് ഇങ്ങനെ കൊളാക്കിയിടും. ഞാൻ നന്നാക്കിയിട്ട ടൈമിൽ ആരും വരാനുണ്ടാവില്ല. ഇങ്ങനെ ഇവന് ഫുള്ള് വലിച്ചു വാരിയിട്ട ടൈമിലായിക്കാരം ആരെങ്കിലുമൊക്കെ കയറി വരാം. അപ്പം വരുന്നവരായിരിക്കും ഇവിടെ നന്നാക്കലൊന്നും ഇല്ലയെന്ന്. അങ്ങനെയാണ് മിക്ക ടൈമിലും ഉണ്ടാവുക. എല്ലാവരുടെ വീട്ടിലും അങ്ങനെയാണോ? നല്ല ക്ലീനായി നിൽക്കുന്ന ടൈമിൽ ആരും വരാതെ എപ്പോഴെങ്കിലും നമ്മൾ മടി പിടിച്ചിരിക്കുന്ന ടൈമിലായിരിക്കാരം ആരെങ്കിലും വരിക? അങ്ങനത്തെ അനുഭവം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കാൻ കേട്ടോ. എനിക്ക് എൻ്റെ വീട്ടിൽ മാത്രമാണോ അല്ലെങ്കിൽ എല്ലാവരുടെ വീട്ടിലും അങ്ങനെ തന്നെ ആണോ എന്ന് അറിയാനാണ്. അങ്ങനെ ലിവിങ് വീണ്ടും ക്ലീനാക്കി ഞാനിപ്പം വാഷ് ബേസൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കലാണ്. പിന്നെ വാഷ് ബേസ് ഞാൻ എന്നും കഴുകൂട്ടോ. കാരണം വാഷ് ബേസ് അറിയില്ല, നമ്മൾ സ്ഥിരം യൂസ് ആകുമ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചതിൻ്റെ വേസ്റ്റൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ എന്നും കഴുകാൻ നോക്കലുണ്ട്. ഒരുവിധം പൊടി പിടിച്ചിട്ടുള്ള എല്ലാ സ്ഥലവും ഒന്ന് തുടച്ചെടുത്ത് ഒന്ന് ഏകദേശം ഒന്ന് ക്ലീൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഒന്ന് മുഴുവനൊന്ന് അടിച്ചു വാരിയിടലാണ്. പിന്നെ ഞാനൊന്ന് തുടയ്ക്കുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു താത്ത വരലുണ്ട് എന്നുള്ളത്. അപ്പം ഒരുവന്ന് തുടയ്ക്കുന്നതുകൊണ്ട് തന്നെ ഞാനൊന്ന് തുടയ്ക്കുന്നില്ല. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ ടൈമുണ്ടെങ്കിൽ മടിയൊന്നും ഇല്ലെങ്കിൽ ഞാൻ തന്നെ തുടയ്ക്കലൊക്കെ ഉണ്ട്. ഇന്ന് പിന്നെ ടൈമിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഇന്ന് ഇക്കാനായിട്ട് ഹോസ്പിറ്റലിൽ പോകാനുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ തീർക്കലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തുടയ്ക്കാനുള്ള ടൈമും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തുടയ്ക്കുന്നില്ല. അങ്ങനെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ മുകളിലേക്ക് കയറിയിട്ടുള്ളതാ കേട്ടോ. ഞാൻ ഇവിടെ കേട്ടോ വാഷിംഗ് മെഷീന് മുകളിൽ പുറത്തായിട്ടാണ് വാഷിംഗ് മെഷീനും തിരുമണ കല്ലൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. ഞാൻ ഇത് തലേന്ന് തന്നെ വാഷിംഗ് മെഷീനിൽ ഇട്ട് വെച്ചതേനു. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ രാവിലത്തേക്ക് ഫുള്ള് തിരുമ്പി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഡ്രസ്സൊക്കെ ഒന്ന് ആറിയിടണം.
അപ്പം അതിനായിട്ടാട്ടാ ഇപ്പം ഞാൻ കയറിയിട്ടുള്ളത്. അപ്പം ഇനി ഇതൊന്ന് ആരിടുന്ന പരിപാടിയിലാണ്. പിന്നെ എനിക്ക് മുകളിലേക്ക് കയറാൻ ഭയങ്കര മടിയാട്ടാ. ഇപ്പം വാഷിംഗ് മെഷീൻ ഇവിടെ മുകളിലായതുകൊണ്ട് കയറാതെ വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഇപ്പം മുകളിലേക്ക് കയറിയിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര മടിയാണ്. ഞാൻ അലക്കണ ആവശ്യത്തിന് മാത്രമാണ് ഞാനിപ്പം കയറലുള്ളത്. അല്ലാതെ ഞാൻ കയറല് തന്നെ ഇല്ല ഇങ്ങോട്ടേക്ക്. ഞാൻ പറഞ്ഞല്ലോ തിരുമുണ കല്ല് ഇവിടെ തന്നെയാണ് സെറ്റാക്കിയെന്നുള്ളത്. ദേ ഇതാണ് കേട്ടോ, ഇത് റെഡിമെയ്ഡായിട്ട് വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ്. ഞാൻ സ്ഥിരമായിട്ട് വാഷിംഗ് മെഷീനിൽ തന്നെയാണ് അലക്കൽ. എന്നാലും ചില ടൈമിൽ പുതിയ ഡ്രസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് കുത്തി ഒലുമ്പിടാനൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ ആ കല്ലുമ വെച്ചിട്ടുണ്ട് ചെയ്തിടും. വാഷിംഗ് മെഷീനിൽ പുതിയ ഡ്രസ്സ് ഇട്ടാൽ പെട്ടെന്ന് കേടാവുമെന്ന് പറയുമല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യലുണ്ട്. അങ്ങനെ മുകളിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞാൻ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഉച്ചക്കത്തേക്കുള്ള ഫുഡാക്കാനുള്ള പരിപാടിയിലാണ്. ഞാനും ഇക്കൊക്കെ ഇന്ന് ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ പുറത്തുനിന്ന് കഴിക്കുക എന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഉപ്പി ഉമ്മയൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പം ഓർക്കുള്ള ഫുഡാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ അതാക്കലാണ്. ഇന്ന് ഞാനിവിടെ ചിക്കൻ കറി ആട്ടാക്കുന്നത്. അപ്പം അതിനായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലാണ് ചിക്കൻ കറി വെക്കുന്നത്. കുക്കറിലാകുമ്പം എളുപ്പമാണല്ലോ, പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ചിക്കൻ കറിക്ക് ആവശ്യമുള്ള പൗഡേഴ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ടൈം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം ഒന്ന് വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് കിട്ടിയപ്പം അതിലേക്ക് കേക്ക് വൃത്തിയാക്കിയിട്ടുള്ള ചിക്കനും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ലോണം മിക്സാക്കിയതിന് ശേഷം കുറച്ചധികം കരിയേപ്പിൻ്റെലും അതുപോലെ തന്നെ ചപ്പും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപ്പേരിക്കായിട്ട് ഇന്ന് കോവക്കാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഇത് അവിടെ തറവാട്ടിലുണ്ടായതാണ് കേട്ടോ, ഇക്കാൻ്റെ വീട്ടിലുണ്ടായിട്ടുള്ള കോവക്കാണ്. അപ്പോൾ ഉമ്മ അത് അവിടെ പോയിട്ട് എടുത്ത് കൊണ്ടുവന്നിട്ടുള്ളതിനു. അപ്പോൾ ഞാനത് പെട്ടെന്ന് തന്നെ ഒന്ന് ക്ലീനാക്കി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇന്ന് ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല, ചിക്കൻ കറിയും കോവക്ക ഉപ്പേരിയും തൈരും ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കോവക്കൊന്ന് മുഴുവനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ കുറച്ച് കരിയേപ്പിൻ്റെലയും പിന്നെ അതിലേക്ക് ഒരു അഞ്ചാറ് പച്ചമുളക് ജസ്റ്റ് ഒന്ന് നടുകീറിയിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കോവക്ക നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതുകൊണ്ട് വിശ്വസിച്ച് കഴിക്കുക. ഇപ്പോഴത്തെ പച്ചക്കറി ആയാലും ഫ്രൂട്ട്സ് ആയാലും എക്കത്തിലും മരുന്നടിച്ച് വരുന്നതാണല്ലോ. അപ്പം ഇടയ്ക്ക് നമ്മളെ വീട്ടിൽ ഇങ്ങനെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയുള്ള സാധനങ്ങൾ കഴിക്കുമ്പം നല്ല ടേസ്റ്റും ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു സമാധാനത്തോടു കൂടി കഴിക്കുകയും ചെയ്യാം. അപ്പം ഞാനിവിടെ ഉപ്പേരി ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഉപ്പേരി ഒന്ന് വേവിക്കാൻ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ കിച്ചൺ ഒന്ന് ക്ലീനാക്കിയെടുക്കലാണ്. ഞാനിവിടെ കിച്ചണ് ക്ലീനാക്കുന്നതിൻ്റെ ഇടയിൽ ഉപ്പ് വന്നിട്ടുണ്ട്. നമ്മളുടെ കൂടെ ഇന്ന് ഉപ്പയാണ് കേട്ടോ വരുന്നത് ഇക്കാനെ കാണിക്കാനായിട്ട്. അപ്പം ഉപ്പ് അവിടുന്ന് വരുമ്പോൾ തന്നെ എനിക്ക് വിളിച്ചിനു, പെട്ടെന്ന് തന്നെ റെഡിയായി നിന്നോ ഞാനിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ എത്തിയപ്പോഴും എൻ്റെ പണികളൊന്നും തീർന്നിട്ടില്ല. അപ്പോൾ ഞാനിപ്പം ഇവിടെ പെട്ടെന്ന് തന്നെ ഉപ്പയ്ക്ക് ഒരു ചായ പറഞ്ഞു കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടി പോകലാണ്. അങ്ങനെ നമ്മളിപ്പം ഇക്കാനെ കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ കുളിച്ച് ഫ്രഷായി എൻ്റെ പണികളൊക്കെ തീർന്നിട്ടുണ്ട്. എല്ലാതും കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഞങ്ങൾ 11 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇറങ്ങണം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇവിടെ 12 മണിയായിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ ഇറങ്ങുന്ന ടൈമിൽ. പിന്നെ ഇക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഇപ്പം ഏറെക്കുറെ വേദനയൊക്കെ നല്ലോണം കുറവുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ സ്റ്റാൻഡ് വെച്ചിട്ട് കുറച്ചൊക്കെ നടക്കുവാള്, വലിയ സീനില്ല. അപ്പം ഞാനും ഉപ്പിയും പിന്നെ കുട്ടികളും കൂടെയാണ് പോകുന്നത്. പിന്നെ ഇക്കാക്ക് തന്നെ ബാക്കിൽ ഫുൾ സീറ്റ് വേണം, കാരണം കാലി നീട്ടിയിരിക്കാനുള്ളത് കൊണ്ട് തന്നെ ഫുള്ള് സീറ്റിലായിട്ട് ഇക്കാക്ക് തന്നെ ഉണ്ട്. പിന്നെ വേറെ ആർക്കും അവിടെ ഇരിക്കാനുള്ള ഗ്യാപ്പൊന്നുമില്ല, അതുകൊണ്ടാണ് ഉമ്മ നമ്മളെ കൂടെ വരാഞ്ഞത്. അങ്ങനെ നമ്മൾ ഇവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞങ്ങൾ ഏകദേശം ഒരു മലപ്പുറക്കെത്താനായപ്പോഴത്തേന് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ വീട്ടിൽ ഫുഡായാലും ഫുഡാക്കിയിട്ടുണ്ടെങ്കിലും നമ്മളൊന്നും കഴിച്ചിട്ടില്ലല്ലോ. നമ്മൾ പുറത്തുനിന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്നും കഴിക്കാതാണ് വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങിയിട്ടുള്ളത്. അപ്പം നല്ലോണം ഒന്ന് വിശന്നപ്പം തൽക്കാലം ഒന്ന് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ എന്തെങ്കിലും ചായയും കടിയൊക്കെ കഴിക്കാൻ വെച്ചിട്ട് ചെറിയൊരു ഹോട്ടലിൻ്റെ മുന്നിൽ നിർത്തിയിട്ടുള്ളതാണ്. അപ്പം നമ്മളിവിടുന്ന് ചിക്കൻ്റെ ബജിയും പിന്നെ അതേപോലെ തന്നെ
മസാല ബോണ്ട് ഉണ്ടല്ലോ, അതും ഓർഡറാക്കിയിട്ട് അത് കാറിൽ നിന്ന് തന്നെ കഴിക്കലാണ്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച് ഇപ്പോൾ ഞങ്ങളിവിടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇക്കൻ്റെ സർജറി കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പെരിന്തൽമണ്ണുള്ള കിംസ് എന്നിട്ടുള്ള ഹോസ്പിറ്റലാണ് കേട്ടോ. ഇവിടുന്നാണ് ഇക്കൻ്റെ സർജറി കഴിഞ്ഞിട്ടുള്ളത്. സർജറി കഴിഞ്ഞ് പോയതിൻ്റെ ശേഷം പിന്നെ ഫസ്റ്റ് ടൈമായിട്ടാണ് നമ്മൾ കാണിക്കാനായിട്ട് വരുന്നത്. നമ്മളിവിടുന്ന് പോകുമ്പം ഒരു ഡേറ്റ് തന്നിനു കാണിക്കാനല്ല, അപ്പം അത് പ്രകാരമാണ് നമ്മൾ ഇന്നിവിടെ കാണിക്കാനായിട്ട് എത്തിയിട്ടുള്ളത്. പിന്നെ ഇക്കാക്ക സ്റ്റാൻഡ് വെച്ച് കുറച്ചൊക്കെ നടക്കലൊക്കെ ഉണ്ട്, പക്ഷെ ഒരു പറഞ്ഞ് അങ്ങനെ നടക്കണ്ട, ഇങ്ങനെ ബെഡിൽ കിടത്തി കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെ ഏട്ടാ കൊണ്ടുപോകുന്നത് ഹോസ്പിറ്റലിലേക്ക്. പിന്നെ ഞാനും ബേബിയൊന്നും ഹോസ്പിറ്റലിലേക്ക് കയറിയിട്ടില്ല, ഇപ്പോഴാണ് ഇക്കാൻ്റെ കൂടെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ളത്. ഞാനും കുട്ടികളും ഇവിടെ കാറിൽ തന്നെ ഇരുന്നിട്ടാണ്. കാറിലിരുന്ന് ഞാൻ കുടുങ്ങിപ്പോയി, കാരണം ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് സനു ബേബിക്ക് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് നല്ല അലമ്പാക്കലിനും, അപ്പോൾ തൽക്കാലം ഒന്ന് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കോൽമുട്ടായിയൊക്കെ വാങ്ങി കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും കുറച്ച് തന്നെ വട്ടം കറക്കി കാർന്ന്, കാരണം ഇക്കാക്ക് ഇവിടെ ഹോസ്പിറ്റലിൽ ഫിസിയോതെറാപ്പിയും ഒരുപാട് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഹോസ്പിറ്റലത്തെ. അതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരു 2 മണിക്കൂർ എടുത്തിട്ടുണ്ട്. അപ്പം ആ ടൈം വരെ കാറിലിങ്ങനെ ഇരുന്നപ്പോൾ ബേബിക്ക് അത്യാവശ്യം നല്ല കുറുമ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പം ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഹോട്ടലിലേക്ക് വന്നിട്ടുള്ളതാട്ടോ. ഈ ഹോട്ടലിൻ്റെ പേരെന്തേനോ എന്നുള്ളതൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ കരയിട്ട് നമ്മൾ ഇവിടുന്ന് വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. നമ്മളിവിടുന്ന് ചിക്കൻ ബിരിയാണിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് ഇപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ കേട്ടോ വരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.